ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കൽമാസാണ്. അതിന് വേണ്ടിയിട്ട് റേഷൻ അരി 2 മണിക്കൂർ ചൂടുവെള്ളത്തിൽ കുതിർത്തി വെച്ചിനേനു. അതിലേക്ക് എന്നിട്ട് ജീരകം, തേങ്ങ, ഉള്ളി, ഉപ്പ്, ആവശ്യത്തിനായ ഉപ്പ് എല്ലാം കൂടി ഇട്ടിട്ട് ഗ്രൈൻഡറിൽ അരച്ചെടുക്കുക. നമ്മൾ നെയ്പ്പത്തിൽ അരക്കുന്ന പോലെ അരച്ചെടുക്കുക. അപ്പോൾ അരിയെല്ലാം ഉമ്മ അരച്ചെടുത്ത് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൽമാസിന് വേണ്ടിയുള്ള മസാല ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ വെച്ചിട്ട് ഉള്ളി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കുറച്ച് ഉപ്പ് എല്ലാം ഇട്ടിട്ട് ഉള്ളി നന്നായിട്ട് വാട്ടിയെടുക്കുക. എന്നിട്ട് കാശ്മീരി ചില്ലിയും ചിക്കൻ മസാല, മല്ലിപ്പൊടി, ഗരം മസാല എല്ലാം ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് 2 മുട്ട പുഴുങ്ങിയിട്ട് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിടുക. സാധാരണ കൽമാസ് ചിക്കനിലാണ് ആക്കുക. അപ്പോൾ ചിക്കൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മുട്ട എടുക്കുന്നത് മാത്രം. ഇതുപോലെ നല്ലോണം മുട്ടയും മസാലയും കൂടി മിക്സ് ആക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരിയില്ലേ, അതിനിപ്പോൾ കയ്യിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ പരത്തിയെടുത്തിട്ട് കുറച്ച് മസാല ഫില്ല് ചെയ്തിട്ട് നമ്മൾ ഉന്നക്കായിലുണ്ടാക്കൂലേ ആ ഷേപ്പിൽ കൽമാസ് ആക്കി എടുക്കുക. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഉമ്മയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ രാത്രിക്കത്തെ ഫുഡാണ് ആക്കുന്നത്. സാധാരണ നാസ്ത, ഈവനിങ് സ്നാക്ക് അങ്ങനെയല്ലാന്ന്. പക്ഷേ നമ്മൾ കുറേ ആയി ആക്കിയിട്ടതുകൊണ്ട് രാത്രി ഇന്ന് ഇതാക്കാമെന്ന് വിചാരിച്ച്. രാത്രി വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ ക്ലിയറും കുറവായിരിക്കും. എല്ലാം അങ്ങനെ കൽമാസിൻ്റെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 10 മിനിറ്റ് ആവിയിൽ വെച്ചിട്ട് വേവിക്കണം. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഇതുപോലെ നല്ലപോലെ വെന്തിട്ടുണ്ടാവും കൽമാസെല്ലാം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ കല്ലുമ്മക്കായെല്ലാം ഫ്രൈ ചെയ്യുന്ന പോലെ ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മൾ കൽമാസെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.